SM ക്രിയേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Redmi8Adual അൺബോക്സിങ്ങും അതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സുകളും ആണ് ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സുകൾ നമുക്കിവിടെ തന്നെ ഒന്ന് നോക്കാം. 13+2 മെഗാ പിക്സൽ ഡുവൽ ക്യാമറയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും 5000 mAh ബാറ്ററിയും ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 439 ഒക്ടാകോ പ്രോസസ്സറും ഇതിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഗൊറില്ല ഗ്ലാസ് 5 ആണ് ഇവിടെ നമുക്ക് ഇതിൽ ലഭിക്കുന്നത്. നമുക്കൊന്ന് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 9,999 രൂപയാണ്. ഇത് 3GB റാമും 64GB റോമുമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അൺബോക്സ് ചെയ്യാം. ഇത് നമുക്കിതിൻ്റെ സിമ്മൊക്കെ എഴുതാനുള്ള സ്ലോട്ടിൻ്റെ പിന്നാണ്. പിന്നെ ബാക്കി ഫീച്ചേഴ്സ് ഈ കാർഡിൽ തന്നെ നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാകും. ഇതിൻ്റെ ചാർജർ എന്ന് പറയുന്നത് 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജറാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. ഇത് സാധാ റെഡ്മിയുടെ ചാർജർ പിന്ന് പോലെയല്ല, കുറച്ച് വ്യത്യാസം ഉണ്ട്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിൻ്റെ സിം, SD കാർഡ് സ്ലോട്ട് ഒക്കെ നമുക്കൊന്ന് ഇവിടെ തന്നെ ഒന്ന് നോക്കാം. പവർ ബട്ടണും വോളിയം ബട്ടണും ഒക്കെ ഒരു സൈഡിൽ തന്നെയാണ് ഇതിലും നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സിം സ്ലോട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ്ഫോൺ, ചാർജിങ്, സ്പീക്കർ എല്ലാം താഴ്വശത്തുമായും നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് ഓൺ ചെയ്തത് നിങ്ങളെ ഞാൻ ഇതൊന്ന് കാണിക്കുന്നത്. ഇത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോസസ്സിങ് പൂർത്തിയായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ആദ്യം തന്നെ ഇതിൽ ക്യാമറയുടെ ക്ലാരിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ എടുത്ത ഒരു പിക്ക് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിലെടുത്ത ഒരു പിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ സൂം ചെയ്താലും വലിയ പ്രോബ്ലമൊന്നുമില്ലാതെ തന്നെയാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. നമുക്ക് കുറച്ച് ഫീച്ചേഴ്സും കൂടി ഇതിൽ പരിശോധിക്കാം. ഇതിൽ 64GB സ്റ്റോറേജ് അവൈലബിൾ ആയി ഇവിടെ കാണിക്കുന്നു. പിന്നെ ബാക്കി മോഡൽ, ഡിവൈസ് മോഡൽ എല്ലാം നമുക്ക് ഇതിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കപ്പ് ആൻഡ് റീസെറ്റ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആൾ ആപ്സ്, കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് റീഡിംഗ് മോഡ്, പല മോഡുകളും ആക്കാനുള്ളതുണ്ട്. നമുക്ക് സ്ക്രീൻ കളർ ചേഞ്ച് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ മോഡ് മാറ്റാൻ, ഡാർക്ക് മോഡ് ആക്കാൻ നമുക്കിതിൽ സാധിക്കും. പിന്നെയുള്ളത് എന്ന് വെച്ചാൽ ഫോണ്ട് സൈസ് ചെയ്യാം, സിസ്റ്റം ഫോണ്ട്, ടെക്സ്റ്റ് സൈസ് ഒക്കെ നമുക്കിതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കാൻ ഉള്ള ഓപ്ഷൻ കൂടി ഇതിൽ ലഭ്യമാണ്. നമുക്കൊന്ന് നോട്ടിഫിക്കേഷൻസ് നോക്കാം. ഇതിൽ നമ്മളുടെ നോട്ടിഫിക്കേഷൻസ് വരുന്ന ടൈപ്പ് നമുക്കൊന്ന് സെറ്റ് വേണമെങ്കിൽ നമുക്ക്
സെക്യൂരിറ്റി നോക്കാം. പാസ്വേഡ് സെക്യൂരിറ്റി. ഇതിൽ പാസ്വേഡ്, ഫേസ് ലോക്ക്, പിന്നെ പാറ്റേൺ, ഈ 3 ലോക്കുകളാണ് ഇതിൽ അവൈലബിൾ ആയി ഉള്ളത്. ഇതിന് ഫിംഗർ പ്രിൻറ്റ് ആയി ഇതിൽ ലോക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റി, നല്ല കപ്പാസിറ്റിയോട് കൂടിയാണ് ഇതിൻ്റെ ബാറ്ററി ഉള്ളത്. ഇതിലിപ്പോൾ 22% മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൽ ഡുവൽ ആപ്പ് ഓപ്ഷൻ നമുക്ക് റെഡ്മിയുടെ സെറ്റുകളിലൊക്കെ ലഭ്യമാണ്. അതൊന്ന് പരിശോധിക്കാം. നമുക്ക് 2 വാട്സപ്പ് വേണമെങ്കിൽ എടുക്കാം. ഇതിലുള്ള ആപ്പുകളെല്ലാം 2 അക്കൗണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഓരോ ആപ്പിനും ഓരോ ലോക്ക് സെറ്റ് ചെയ്യാനും ഇതിൽ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അഡീഷണൽ സെറ്റിങ്സ്, ഫുൾ സ്ക്രീൻ ഡിസ്പ്ലേ എന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിൽ അവൈലബിളായി നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ബട്ടൺ ഷോർട്ട് കട്ട് എന്ന ഒരു ഓപ്ഷൻ കൂടി നമുക്ക് ഇതിൽ അവൈലബിളാണ്. അതിൽ നമുക്ക് നമ്മുടെ 3 ഫിംഗറുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയും. അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കാണിച്ചത്. പിന്നെ നമുക്ക് പല ടൈപ്പുകളിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്.